യഥാർത്ഥത്തിൽ ഹംസ യൂസുഫ് എന്താണ് അവിടെ പറഞ്ഞത്? ആ പ്രഭാഷണത്തിൽ കൃത്യമായി ഞാൻ ലോകരെ കേൾപ്പിച്ചിരുന്നു. അത് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കേട്ടു കേൾക്കണം. I mentioned yesterday what Ibn Taymiyyah rahimahullah, and I also have immense respect for him. I was taught that Ibn Taymiyyah was a dal mudil. He was astray and he led other people astray. That what I was taught by shuyukh that I still have immense respect for. But I don't believe that anymore. നിങ്ങൾ കേട്ടല്ലോ എന്താണ് വ്യക്തമായി ഹംസ യൂസുഫ് അതിൽ പറയുന്നത്? പറയുന്നത് എന്താണ്? അദ്ദേഹം ഇബ്നു തൈമിയയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ പറയുന്നത് I have immense respect for him എന്ന്. എനിക്ക് ഇബ്നു തൈമിയയോട് അളവറ്റ ബഹുമാനം എന്ന് മാത്രമല്ല എനിക്ക് ബഹുമാനമുള്ള, ഏറെ ബഹുമാനമുള്ള എന്റെ ശൈഖന്മാർ ഇബ്നു തൈമിയ വാലും മുളില്ലും പിഴച്ചവനും പിഴപ്പിക്കുന്നവനുമാണ് എന്നാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. But I don't believe that anymore. എന്നാൽ ഇപ്പോൾ ഒരിക്കലും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അതായത് എന്റെ ശൈഖന്മാർ ഏതോ ഇബ്നു ഹജരിയൻ ഖൗലല്ല, എന്റെ ഷെയ്ഖുമാർ, ഞാൻ ഏറെ ബഹുമാനിച്ചിരുന്ന എന്റെ ഷെയ്ഖുമാർ ഇബ്നു തൈമിയ വാലും മുളില്ലും എന്നാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞു ഐ ഹാവ് ഇമ്മൻസ് റെസ്പെക്ട് ഫോർ ഹിം, എനിക്ക് ഇബ്നു തൈമിയയുടെ അളവിൽ കവിഞ്ഞ ബഹുമാനം ഉണ്ടിപ്പോൾ. പിന്നെ ഷെയ്ഖുമാരാണ് എന്നെ വാലും മുളില്ലും എന്നാണ് എന്നെ പഠിപ്പിച്ചിരുന്നത് എന്ന് പറഞ്ഞതിന് തൊട്ടുടനെ ഷെയ്ഖ് ഹംസ യൂസുഫ് പറയുന്നത് ഐ ഡോണ്ട് ബിലീവ് ദാറ്റ് എനിമോർ, എന്നാൽ ഇപ്പോൾ ഒരിക്കലും ഞാൻ അങ്ങനെ അയാൾ ഒരു വാലും ഉള്ളിലുമാണെന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ്. ട്രഡീഷണൽ സുന്നി സൂഫി സ്കോളേഴ്സായി നിലനിന്നിരുന്ന പല ലോകത്തെ അനവധി അനവധി അന്താരാഷ്ട്ര പ്രധാനികളായ പ്രഭാഷകരും പിൽക്കാലത്ത് വഹാബിസത്തോട് തൈമിസത്തോട് വളരെ സോഫ്റ്റായ നിലപാട് സ്വീകരിക്കുകയും അത് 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 ചർച്ച മാറ്റാണ്. ഇവിടെ ഇപ്പം എന്തേ പറഞ്ഞെന്നറിയോ, ഹംസ യൂസഫ് സുന്നിസത്തിൽ നിന്ന് വഹാബിസത്തിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് മൂബരത് പ്രചരിപ്പിക്കുന്നത്. ഞാൻ അതിനല്ല, ആ വീഡിയോ നമ്മളൊരു തവണ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പറയാനിരിക്കുന്ന അതല്ല. ഇബ്നു തൈമിയ എന്ന് പറയുന്നത് ഷെയ്ഖുൽ ഇസ്ലാമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇവിടെ ഖബറുൽ ഉലമ, ഖമറുൽ ഉലമ, ശംസുൽ ഉലമ, പിന്നെ താജുൽ ഉലമ, തലേകെട്ടുൽ ഉലമ എന്നൊക്കെ പറഞ്ഞിട്ട് ഉലമകളിടലുണ്ടല്ലോ, ഷെയ്ഖുൽ ഇസ്ലാം എന്ന് ലോകം പറഞ്ഞിട്ടുള്ള ഒരു പണ്ഡിതനാണ്, പണ്ഡിത കേസരിയാണ് ഇബ്നു തൈമിയ എന്നുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഒരു മുളില്ലാണ് അല്ലെങ്കിൽ വാലാണ് എന്ന് പറയുന്നത്, പിഴച്ചവനാണ്, പിഴപ്പിക്കുന്നവനാണ് എന്ന് ഷെയ്ഖ് ഹംസ യൂസഫിൻ്റെ ഷെയ്ഖന്മാർ പറഞ്ഞു കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഇവരെ തന്നെയല്ലേ പറയുന്നത്? എന്നാൽ ഷെയ്ഖ് ഹംസ യൂസഫ് പറയുന്നത് സുന്നിയാണ്. ഷെയ്ഖ് ഹംസ യൂസഫ് അദ്ദേഹം പറയുന്നത് ഇബ്നു തൈമിയയെ എനിക്ക് മുമ്പേ ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കിൻ്റെ ഷെയ്ഖന്മാർ പറഞ്ഞു മൂപ്പര് മുതലാണ് വാലാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്നോണാ പറയണേ, പച്ചക്ക് പിഴപ്പിക്കാൻ ശ്രമിക്കുന്ന മുതലുകളും വാലുകളുമായ ഷെയ്ഖന്മാരെ തള്ളുന്നത് എങ്ങനെയെന്നുള്ളത് ഇവിടെ ഇദ്ദേഹവും പറഞ്ഞു, ഹംസ യൂസഫും പറഞ്ഞു. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? എൻ്റെ ഷെയ്ഖന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് എടുത്തിട്ടില്ല എന്ന്. ഈ കാര്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത് അങ്ങനെ പല ആളുകളും പറയുന്നുണ്ട് ഇവിടെ ഇബ്നു തൈമിയ എന്ന് പറയുന്ന ഷെയ്ഖുൽ ഇസ്ലാം വളരെ മോശപ്പെട്ടവനാണ് എന്ന് പറയുന്ന വഹാബിയാണ്, തീമിയ മദ്ഹബുകാരനാണ് അല്ലെങ്കിൽ മതക്കാരനാണ് എന്നൊക്കെ ഇയാൾ തന്നെ പലതവണ പ്രസംഗിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം ഇത്രമാത്രമാണ്, ഖുർആനും സുന്നത്തും അത് അടിസ്ഥാനമാക്കിയിട്ടാണ് അവർ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് പറയുന്നത് എങ്കിൽ അവർ പിഴച്ചവരാവും. മുതലും ലാലും വിതയും മുബതയും ഒക്കെ ആക്കി മാറ്റുവരെ ഇതെങ്ങനെയെന്ന് പല ആളുകളും എന്നോടും ചോദിക്കാറുണ്ട്. അല്ല, നമ്മളെ വാപ്പക്കാരനമാർക്ക് കിട്ടാത്തൊരു സാധനമാണോ ഇപ്പം ഇവരൊക്കെ ഈ പറയുന്നതെന്ന്? സത്യമാണ് സഹോദരന്മാരെ, ഇവിടെ ഇന്ന് കാണുന്ന ഈ ഹദീസ് ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ, ഇതൊന്നും 1500 കൊല്ലം മുമ്പ് ഇവിടെ അല്ല. ഇവിടേക്ക് ആകെ വന്നിട്ടുള്ളത് പരിശുദ്ധ ഖുർആനും കുറച്ച് ഹദീസുകൾ. അതിലേറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് എന്താണ്? നവവി ഇമാമിൻ്റെ 40 ഹദീസുകൾ, നവവി ഇമാം നൽകിയിട്ടുള്ള 40 ഹദീസുകൾ. അതുപോലെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ആ ഒരു കിതാബുണ്ടല്ലോ ഫതഉൽ മുയീൻ, ഈ ഫതഉൽ മുയീനും പിന്നെ അതിനൊരു ഹാഷിയും അതിനൊരു വ്യാഖ്യാനമൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തുകൊണ്ടാണ് ഇവർ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. പിന്നെ എടുത്തിരുന്ന ഏതാണ്? ജലാലൈൻ, അതുപോലെയുള്ള ഗ്രന്ഥങ്ങളാണ്. എന്നാൽ നേർക്ക് നേർ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അത് സഹീൽ ബുഖാരിയുടെ
പരിപൂർണ ഗ്രന്ഥം എന്നേ കേരളത്തിലേക്ക് എത്തിയത്? അതുപോലെ തന്നെ മറ്റു ഇമാം മുസ്ലിമിൻ്റെ ആണെങ്കിലും സ്വഹീഹ് ജാമിഉകൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അതൊക്കെ പണ്ടു ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് തുർക്കിയിൽ നിന്ന് കൊടുത്ത കുറച്ച് കിതാബുകൾ വെച്ചിട്ട് ഇവിടെ മതം പറഞ്ഞിരുന്ന ആളുകളാണ് ഇപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ വളരെ മോശക്കാരനാണ് എന്ന് പറയുന്നത്. എന്നാൽ അത് ഹംസ യൂസഫ് എന്ന് പറയുന്ന പണ്ഡിതൻ, ഇസ്ലാമിനെ പഠിക്കുന്ന വിദ്യാർത്ഥി, ഇസ്ലാമിനെ പഠിപ്പിക്കുന്ന പണ്ഡിതൻ, അദ്ദേഹം അത് മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയിരുന്നു. അത് വിളിച്ചു പറയുമ്പോൾ അതിന് കുരുപൊട്ടിച്ചിട്ട് കാര്യമല്ല കാസിമിയെ, അതിന് കുരുപൊട്ടിക്കുകയല്ല വേണ്ടത്. ആരാണ് ഷെയ്ഖുൽ ഇസ്ലാം? ആരാണ് ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഇൻഷാ അള്ളാഹ് വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.